ഹായ് ചങ്ങായിമാരെ, ഇന്ന് നമുക്ക് നാടൻ സ്റ്റൈലിൽ സിമ്പിളായിട്ടൊരു മീൻ മുളകിട്ട് തയ്യാറാക്കി എടുത്താലോ. അതിനായിട്ട് ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറികളും കൂടി ചതച്ചത് മിക്സിയിൽ ചതച്ചെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ട പൊടികളാണ്. ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കണം. 2.25 സ്പൂണ് മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല എരിവ് വേണ്ടവർക്ക് കുറച്ചും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ 2.25 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എരിവ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് പുളി പിഴിഞ്ഞ് കൊടുക്കണം. ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച പുളി പിഴിഞ്ഞ് അതിൻ്റെ ചാറ് മാത്രം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാനുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് 3 പച്ചമുളക് കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഹൈ സ്പീഡിൽ തന്നെ കത്തിക്കോട്ടെ. ഇനി അതിന് ശേഷം നമ്മൾ നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ കഴുകി തയ്യാറാക്കി വെച്ച ചെറിയ അയിലക്കുട്ടികളാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീനെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ചാറിൽ മുങ്ങുന്ന രീതിയിൽ. അപ്പോൾ ഇങ്ങനെയാണ് മീൻകറി തയ്യാറാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് മീൻ വേവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. 5 മിനിറ്റോളം നമുക്ക് മീനൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇന്ന് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ലാസ്റ്റ് നമുക്ക് എരിവ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് മുകളിലായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയും സിമ്പിളാണ് നമ്മളുടെ മീൻ മുളകിട്ടത്. നിങ്ങൾ വീട്ടിൽ എന്തായാലും ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റാണ്. കൂടുതൽ വീഡിയോയ്ക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.